सूरज, सूरज रात्रि कह मर वांगे एं मो दीप्ति प्रत्येक पर मर मुड़क सूप्रे प्रत्येक निर्देश प्रत्येक कैरण या कहचा सर शरी എന്താ ശരിക്കും സൂരജിന്റെ അസുഖം? ബ്രെയിൻ ട്യൂമർ. തീർന്നെന്ന് കരുതിയതാ. അത്ഭുതം സംഭവിച്ചു, ജീവിതം തിരികെ കിട്ടി. ഇപ്പൊ തോന്നുന്നു ജീവനൊന്നും തിരികെ കിട്ടേണ്ടിയില്ലായിരുന്നു. എന്തിനാ വെറുതെ വേസ്റ്റായി ജന്മം? ദീപ്തി മാഡത്തിന് നിങ്ങളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല അല്ലേ? ഇല്ല, തെളിവുകളെല്ലാം എനിക്കെതിരായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം താങ്കൾ മരുന്ന് കഴിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. മരുന്ന് മുടക്കരുത്, അസുഖം കൂടാനത് കാരണമാവും. പച്ചമരുന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചതോടെ ഇംഗ്ലീഷ് മരുന്ന് എഴുതി. പച്ചമരുന്ന് കഴിച്ചാൽ പഥ്യം നോക്കണം, അതിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം മരുന്ന് ഒഴിവാക്കിയത്. അത് അപകടമാണ് സൂരജ്. അറിയാം, എന്നാലും കഴിക്കാൻ എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഇനിയിപ്പോ ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്ന മഹേന്ദ്ര? എല്ലാ സ്വപ്നവും തകർന്ന് ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? ഈ സെല്ലിനകത്ത് ഇവിടെ തന്നെ ഒടുങ്ങുന്നതാ നല്ലത്. കോമാളിയെ പോലെ മറ്റുള്ളവർ പരിഹസിച്ചിരിക്കും എന്നെ നോക്കി. അതൊന്നും കാണാതെ ഇവിടെ തന്നെ ഒടുങ്ങുന്നതാ നല്ലത്. ഇവിടെ ഇങ്ങനെ ഇരുന്ന സൂര്യചേട്ടനെ കാണാൻ പറ്റുമോ? ആരെങ്കിലും കണ്ട എന്ത് കരുതും? അച്ഛൻ എഴുന്നേക്ക് വീട്ടിൽ പോ. നാളെ
വന്ന് കാണാം സൂര്യചേട്ടനെ. ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോകാനെ വന്നെങ്കിൽ തിരികെ പോകുന്ന നല്ലത്. ഞങ്ങൾ വരില്ല, കുഞ്ഞിനെ കണ്ടിട്ട് ഞങ്ങൾ വരൂ. വാടം പറഞ്ഞത് സൂരജിനെ ഇന്ന് കാണാൻ പറ്റില്ല, നാളെ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നേരം പുലർന്ന് അവനെ കണ്ടിട്ടേ ഞങ്ങൾ വരുന്നുള്ളൂ. അതിന് ഇവിടെ നിൽക്കണോ? നാളെ ഇങ്ങോട്ട് വന്നാ പോരെ. ഇപ്പൊ വീട്ടിൽ പോവാം. വാ. നിന്നെ ആരാടി ഇപ്പൊ ഇങ്ങോട്ട് ക്ഷണിച്ചത്? ഞങ്ങളെ കുഞ്ഞ് ആശുപത്രിയിലായ വിവരം നീ ഞങ്ങളോട് പറഞ്ഞു? സുഭാഷ് പറഞ്ഞിട്ടാ ഞങ്ങൾ അറിഞ്ഞത്. ഇവനെ കാണാതെ ഞങ്ങൾക്ക് അവിടെ മനസ്സമാധാനത്തോടെ കഴിയാൻ പറ്റൂ. അതുകൊണ്ടാ ഓടി വന്നത്. ഇനി എന്തായാലും കണ്ടിട്ടേ മടങ്ങുന്നുള്ളൂ. സൂരജ് ഹോസ്പിറ്റലായ കാര്യം മോളെന്താ ഞങ്ങളോട് പറയായിരുന്നേ? ഞങ്ങളുടെ കുഞ്ഞല്ലേ അവൻ. ഹോസ്പിറ്റലിൽ ചെന്ന് ഞങ്ങൾ അവനെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ അവൻ അത്രയും ആശ്വാസമായേനെ. അച്ഛാ, നിങ്ങളെ വെറുതെ വിഷമിപ്പിക്കേണ്ടെന്ന് ഓർത്തിട്ടാ ഞാൻ പറയാതിരുന്നത്. പിന്നെ സൂര്യചേട്ടന് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഡോക്ടറുമായിട്ട് സംസാരിച്ചു. സൂര്യചേട്ടൻ്റെ അസുഖം പൂർണ്ണമായും ഭേദമാവും. 200 പേരിൽ ഒരാൾക്ക് പൂർണ്ണമായും ഭേദമായിട്ടുണ്ടെന്നാ ഇന്നുവരെയുള്ള മെഡിക്കൽ റിപ്പോർട്ട്. മാത്രമല്ല, ഉടനെ തന്നെ തിരിച്ച് ജയിലിലേക്ക് കൊണ്ടുവന്ന സൂര്യചേട്ടനെ. അതുകൊണ്ടാ ഞാൻ പിന്നെ കാര്യം പറയാതിരുന്നത്. എന്നാലും മോളെ, അവൻ ഇങ്ങനൊരവസ്ഥ വന്നിട്ട് മോള് ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. എനിക്കറിയാം നിനക്ക് എന്നോട് നല്ല ദേഷ്യമുണ്ട്. സൂരജിന്റെ കാര്യത്തിൽ ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതിന് നിനക്ക് എന്നോട് ദേഷ്യമുണ്ട്. എന്നാലും ഞാൻ ഇപ്പോഴും നിന്നെ തന്നെയെ കുറ്റപ്പെടുത്തൂ. നീ ഒരു അല്പം ശ്രദ്ധ കാണിച്ചിരുന്നെങ്കിൽ എന്റെ കുഞ്ഞിന് ഇതിനകത്ത് കിടക്കേണ്ടി വരില്ലായിരുന്നു. എനിക്കമ്മയോട് ഒരു ദേഷ്യമില്ല. ദേഷ്യം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ രാത്രി ഇങ്ങോട്ട് വരുമായിരുന്നു. എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കാതെ നിങ്ങൾ രണ്ടുപേരും വീട്ടിലോട്ടൊന്ന് വാ. ഞാൻ വരൂലെന്ന് പറഞ്ഞില്ലേ? നീ പോ. ഞങ്ങളുടെ കുഞ്ഞിനെ നാളെ കണ്ടാലും മതി ഞങ്ങൾക്ക്. എന്നാലും ഇവിടെ ഇരിക്കുമ്പോ അതിനൊരു സമാധാനമുണ്ട്. ഈ മതിലിന്റെ തൊട്ടപ്പുറത്ത് ഞങ്ങളുടെ കുഞ്ഞുണ്ടല്ലോ എന്നുള്ള സമാധാനം. എന്റെ കുഞ്ഞിതിനകത്ത് ഉറക്കം വരാതെ കിടക്കുന്നുണ്ടാവും. മോള് പോക്കോ, ഞങ്ങള് നാളെ വന്നോളാം. അച്ഛാ, മാഡം പലതവണ ഞാൻ ഇവരോട് പറഞ്ഞു വീട്ടിപ്പാൻ, കേൾക്കുന്നില്ല. മാഡത്തിന്റെ അച്ഛനമ്മ ആയതുകൊണ്ട് മാത്രമാണ് ബലം പ്രയോഗിച്ച് മാറ്റായിരുന്നത്. ഇല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ മാറ്റിയനെ. ഞാൻ ചോദിക്കട്ടെ സാറെ, ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നോണ്ട് നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല ഞങ്ങൾ അനുഭവിക്കുന്ന വേദന എന്താണെന്ന്. ഈ ജയിലിൽ കിടക്കുന്ന പലർക്കും നിങ്ങളെപ്പോലെ അച്ഛനമ്മമാരുണ്ട്. അവർക്ക് ഇവിടെ ഒന്ന് സത്യാഗ്രഹം ഇരിക്കുന്നുണ്ടോ? സന്ദർശന സമയത്ത് വരിക, കാണുക, അതല്ലേ അതിന്റെ ഒരു രീതി? നിങ്ങളിങ്ങനെ രാത്രി ഇവിടെ ഒന്ന് നിൽക്കുന്നതൊക്കെ ദീപ്തി മാഡത്തെ പോലുള്ള ഓഫീസേഴ്സിനൊക്കെ എന്തുമാത്രം നാണക്കേടെന്നറിയൂ. ഇതറിഞ്ഞ നിങ്ങളുടെ മകന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? പറയുന്ന മനസ്സിലാക്ക്. രണ്ടുപേരും ഇപ്പൊ മാഡത്തിനോട് പോ, നാളെ സന്ദർശന സമയത്ത് വന്ന് മകനെ കണ്ടോളൂ. അച്ഛാ പറയുന്നത് കേക്ക്, വീട്ടിലേക്ക് പോവാം, നാളെ രാവിലെ വരാം. എടോ, ഇനി നമ്മൾ ഇവിടെ നിന്നോണ്ട് ദീപ്തിമോക്ക് ഒരു നാണക്കേടുണ്ടാവണ്ട. താമ്പാ, നാളെ വന്ന് മോനെ കാണാം. ഹാ, താമ്പാടോ, ഞാനല്ലേ വിളിക്കുന്നേ.
മക്കളോട് ഇത്രയും സ്നേഹമുള്ള അച്ഛനും അമ്മയും ഞാൻ ആദ്യമായിട്ട് കാണുക. സ്മൃതി, നീ എന്താ സ്ലോ മോഷനിൽ ഇങ്ങനെ ജോലി ചെയ്യുന്നേ? ഇത് കഴിഞ്ഞിട്ട് വേണം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാൻ. അയ്യോ, അപ്പൊ അതൊന്നും കഴുകിയില്ലേ? അയ്യോ, എനിക്ക് സമയമില്ല. ഞാനേ കൊറേ നാളായി കുന്നുംപുറത്തപ്പനെ ഒന്ന് കാണാൻ പോയിട്ട് ഞാൻ അങ്ങോട്ട് പോവാ. ഓ, നല്ല കണി താരപ്പ രാവിലെ തന്നെ. നമസ്കാരം. ആരാ? സുഭാഷ് സാറില്ലേ ഇവിടെ? ആര്? സുഭാഷ് സാറ്. നമസ്കാരം. ആരാ? സുഭാഷ് സാറില്ലേ ഇവിടെ? ആര്? സുഭാഷ് സാറ്. സാറോ? സാറിവിടെ ഉണ്ട്, ഉറക്കോ? എഴുന്നേറ്റിട്ടില്ല. ഒന്ന് വിളിക്കാൻ പറ്റോ? എന്തായി പറയുന്നത്? ദേ സാറ് വരുന്നു, എഴുന്നേറ്റിട്ടുണ്ട്. ഇന്നലെ നിങ്ങൾ അവരെ പോയി കണ്ടില്ലേ? 50,000 രൂപയുടെ റെസീപ്റ്റ് എഴുതിയിട്ടുണ്ട്, അത് തരാൻ പറയണം, ഇല്ലെങ്കിൽ അവൻ കട തുറക്കില്ല. ആ ഓക്കെ ഓക്കെ, ശരി, ആയിക്കോട്ടെ. സാറേ, സാറിനെ കാണാമെന്ന ആളാ സാറേ. ആരാ? മനസ്സിലായില്ല. ഞാൻ ആട്ടോ ഡ്രൈവർ സുന്ദരന്റെ അച്ഛനാ, പേര് ഭാസ്കരൻ. ഞാൻ വാർദ്ധക്യ പെൻഷൻ അപേക്ഷിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞ്, ഇതുവരെ പാസ്സായില്ല. ഓഫീസിൽ കയറി ഇറങ്ങി മടുത്തു. ഇപ്പൊ മോൻ പറഞ്ഞ് സാറിനെ വന്നൊന്ന് കാണാൻ. എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി തരണം സാറ്. താങ്കളുടെ ഡീറ്റെയിൽസ് താ, പേര്, വിലാസം, എപ്പോ അപേക്ഷിച്ചു എന്നൊക്കെ. ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് സാർ. ആ, എടുക്ക. കൊള്ളാം. താങ്കള് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒന്ന് ഓഫീസിലേക്ക് ചെല്ലണം. പെൻഷൻ പാസ്സായിരിക്കും, ധൈര്യമായിട്ട് പോയോ. സുഭാഷ പറയുന്നേ. വളരെ ഉപകാരം സാറേ. ആ ശരി. എന്റെ കുന്നുംപുറത്തപ്പാ, ഞാനിതെന്തൊക്കെയായി കാണുന്നേ. അതെ, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. അയാള് ചുമ്മാ പറഞ്ഞു പറ്റിച്ചതാ. അത് തനിയെ കണ്ടു ബോധ്യപ്പെടേണ്ട കാര്യമല്ല. ആ മീനാക്ഷി എടുത്തി, ഇന്നലെ രാത്രി അച്ഛനും അമ്മയും വന്നിരുന്നു. വന്നിരുന്നു. ദീപ്തി കൂട്ടിക്കൊണ്ട് വന്നു. രണ്ടുപേരും രാവിലെ തന്നെ ജയിലിലേക്ക് പോയിട്ടുണ്ട് സൂരജേട്ടനെ കാണാൻ. നാട്ടുകാർക്കൊക്കെ ഉപകാരം ചെയ്യുന്ന സാറ്, സ്വന്തം ഏട്ടനെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ. എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്യ്. എന്ത് വേണമെന്ന് എനിക്കറിയാം, നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട. സൂരജേട്ടനെ പോയി ചെന്നൊന്ന് കാണയില്ല ജയ്യ, അത്ര ആശ്വാസാവും. എനിക്കിന്ന് സമയമില്ല. എന്റെ നേതാവിന്റെ മകളുടെ കുഞ്ഞിനെ ഇന്ന് പാർക്കിൽ കൊണ്ടുപോകണം കളിപ്പിക്കാൻ. അയ്യേ, അല്ല, ആ കുഞ്ഞിന് അച്ഛനില്ലേ? ഇങ്ങനെ പോയാ ഇവൻ അടുത്ത ഇലക്ഷനിൽ നിൽക്കും, MLA ആകും, ചിലപ്പോ മന്ത്രിയോ ആവും. പെരും കള്ളൻ, ഈ വീട് മുടിച്ച പോലെ അവൻ നാട് മുടിക്കും, നീ നോക്കിക്കോ. ഹോ, എന്റെ കുന്നും പുറത്തപ്പാ, ഈ ലോകം പോകുന്നൊരു പോക്കേ. ആകെ നാറിയല്ലോ. ബട്ടൺ ക്യാമറ, പ്രലോഭിപ്പിച്ച് സത്യം പറയിപ്പിക്കൽ, കുന്തം, കൊടച്ചക്രം, എന്തൊക്കെയായിരുന്നു. ഋഷികേഷിന്റെ ഡ്രസ്സിലുണ്ടായിരുന്ന ആ ബട്ടൺ ക്യാമറ അവള് നിലത്തിട്ട് ചവിട്ടി അരച്ചു കളഞ്ഞു. കാണാൻ ഇത്രയേ ഉള്ളെങ്കിലും ആ ബട്ടൺ ക്യാമറയ്ക്ക് എന്താ വിലയെന്നറിയാവോ? കഷ്ടം. ഋഷികേഷ് സാറിന് പകരം ഞാൻ പോയാൽ മതിയായിരുന്നു,
താൻ പോയതിന്റെ ഒക്കെ റിസൾട്ട് ഞാൻ കാണുന്നുണ്ട്. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ഇനി തലയിൽ മുണ്ടിട്ട് നടക്കുന്ന നല്ലത്. തലയും ഉണ്ടല്ല, ജീവിച്ചിട്ടോട്ട് ഇറങ്ങാം. മനുഷ്യരൊരു വാലെ തീ പിടിച്ചു നടക്കുമ്പോഴാ ഒരു വളിച്ച തമാശ. ഈ അപമാനം തൽക്കാലം മറന്നേക്ക്. നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് വഴിമാറരുത്. ലക്ഷ്യത്തിൽ നിന്ന് വഴിമാറരുത്. എന്റെ നേതാവേ, നിങ്ങൾ എന്തറിയുന്നു? എനിക്കിട്ടൊരു നല്ല പണിയാണ് അവിടെ തന്നിരിക്കുന്നത്. ചാനലിൽ ഞാൻ അബദ്ധത്തിൽ വിനീതയുടെ പേരെന്ന് പറഞ്ഞു പോയില്ലയോ, അതീ കയറി അവള് പിടിച്ചു. ഇരയുടെ പേര് ചാനലിൽ പറഞ്ഞതിന് എനിക്കെതിരെ പരാതി പോയി. ഇരയെ പീഡിപ്പിച്ച പ്രതിക്ക് യാതൊരു കുഴപ്പമില്ല, പേര് പറയുന്നവനാണ് കുഴപ്പം. എന്ത് നിയമമാണ് ഇത്? ആ കോടതിയിൽ നിന്ന് സമൻസും കിട്ടി. ഇനി അവളെ ജയിലിൽ പറഞ്ഞയക്കുന്നതിന് മുമ്പ് ഞാൻ ജയിലിൽ പോകേണ്ടി വരുമെന്നാ ഇപ്പൊ എന്റെ പേടി. എട്ടിന്റെ പണിയാണല്ലോ കിട്ടിയത്. ഇത് എട്ടിന്റെ അല്ലടോ, ഒമ്പതിന്റെ പണി തന്നാ. രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കാനാണോ വക്കീലിനെ കൊണ്ട് നടക്കുന്നത്? പിന്നല്ലാതെ എങ്ങനെയെങ്കിലും തലയൊന്ന് ഊരിയല്ലേ പറ്റൂ. പേടിക്കാനൊന്നുമില്ലേ, അതൊക്കെ നമുക്ക് സോൾവ് ചെയ്യാം. ഈ കേസിൽ നിന്ന് ഋഷികേശ് സാറിനെ ഞാൻ ഊരിയെടുക്കും. എനിക്ക് വിശ്വാസം പോരാ. എന്നാ എനിക്ക് വിശ്വാസം ഉണ്ട്. അല്ല, ദീപ്തി തന്നെയാണോ പരാതി കൊടുത്തത്? അല്ല, ഒരു രാജീവ് മേനോനാണ് പരാതി കൊടുത്തത്. ആ അതിന്റെ പിന്നിൽ ദീപ്തി തന്നെ ആയിരിക്കും, സംശയമില്ല. നമ്മളെന്ന് അവൾക്കെതിരെ ഹർജി കൊടുപ്പിച്ചത് വേറൊരാളെ കൊണ്ടാണല്ലോ, അതുപോലെ അവളും ചെയ്തു. ആ ഒളിഞ്ഞിരുന്ന് കളിക്കുകയാണ് അവള്. ഋഷികേശ് സാറിനെ കുരുക്കിയതുപോലെ ഇനി നമ്മളെ അവള് കുരുക്കും. അതിനു മുമ്പ് വിനീതയെ കണ്ടെത്തിയെ പറ്റൂ. അതെ, ജെ കെയുടെ കോൾ പെട്ടെന്ന് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വിനീത ഉടനെ നമ്മുടെ കൈകളിലെത്തും. ദീപ്തിയുടെ ഈ ഒളിഞ്ഞുകളി ഇതോടെ അവസാനിക്കും. വിഷമിക്കാതെ അച്ഛ, മോന്റെ നല്ലതിനു വേണ്ടി അച്ഛൻ മല ചവിട്ടി, ഭഗവാനെ കണ്ടു. തിരികെ ഇറങ്ങിയപ്പം മകൻ ജയിലിലായി. ഈശ്വര നിശ്ചയം അതാണ്. എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും ഭഗവാൻ. നിരപരാധിയാണ് ഞാൻ, ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇതൊരു പരീക്ഷണം മാത്രമാ. രക്ഷിക്കൂ എന്നെ ഭഗവാൻ. മക്കളെ, മരുന്നും ഭക്ഷണമൊക്കെ നേരെ ചുവ കഴിക്കുന്നില്ലേ? നിന്നെ ആശുപത്രി കൊണ്ടുപോയെന്നറിഞ്ഞു. കഴിക്കുന്നുണ്ടമ്മേ, ഇവിടെ ഞാൻ പത്യം നോക്കുന്നുണ്ട്. ചെറിയൊരു തലവേദന വന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാ എന്നെ ആശുപത്രി കൊണ്ടുപോയത്. കള്ളം പറയാണെന്ന് ഞങ്ങൾക്കറിയാം. ഭക്ഷണമോ മരുന്നോ ഒന്നും നീ നേരെയോണം കഴിക്കുന്നില്ല. എനിക്കറിയില്ലടാ കുഞ്ഞാ നിന്നെ. ഇവിടുത്തെ ഭക്ഷണമൊന്നും നിനക്ക് പറ്റില്ല.
സിറ്റി പോലീസ് കമ്മീഷണർ ദീപ്തിയുടെ ഭർത്താവല്ല ഞാൻ. അതിന്റെ പരിഗണന എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഭക്ഷണവും മരുന്നും ഒക്കെ വേണ്ടതുപോലെ തന്നെ ഞാൻ കഴിക്കുന്നുണ്ട്. അച്ഛനും അമ്മയും വിഷമിക്കരുത്. ഞാൻ നിരപരാധിയാ, അതുകൊണ്ട് തന്നെ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റും. എന്നും വിജയം സത്യത്തിന്റെ കൂടെ ആയിരിക്കും എന്ന് അമ്മ പറയാറില്ലേ. ഇവിടെയും സത്യം വിജയിക്കും അമ്മേ. ഒരു തെറ്റും ചെയ്യാത്ത ഞാനിവിടെ കിടക്കുക, അതൊക്കെ ദൈവം കാണുന്നുണ്ട്. ഇവളെ വിശ്വസിച്ച് ഞാൻ വേണ്ടിയായില്ലേ?